ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അതിനാവശ്യമായത് ഒരു 200 മില്ലി ഓയിൽ, 2 ടേബിൾ സ്പൂണ് നെയ്യ്. എണ്ണ ചൂടായ ശേഷം നമുക്കൊരു 4 പീസ് പട്ടയും, ഒരു 2 ഏലക്ക, ഒരു 3 പീസ് ഗ്രാമ്പു അതൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്ത ശേഷം വലിയ വെങ്കായം കട്ട് ചെയ്ത് വെച്ചത് ഒന്ന് വണക്കിയെടുക്കുക. വലിയ ഉള്ളി വണക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു 7 പീസ് പച്ചമുളകും, ബിരിയാണി ലീഫ് ഉണ്ടെങ്കിൽ ബിരിയാണി ലീഫ് ഇടുക. ഇടണം നിർബന്ധമൊന്നുമില്ല. ബിരിയാണി ലീഫിൻ്റെ മരം വന്നിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് പച്ചയ്ക്ക് ഇടുകയാണ്. 1-2 ഇടാം. ബിരിയാണി ലീഫ് ഇടണം നിർബന്ധമൊന്നുമില്ല. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കെട്ട് മല്ലിത്തല കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ വണക്കുക. അത് വണങ്ങിയ ശേഷം ഇഞ്ചി അരച്ചതും വെളുത്തുള്ളി അരച്ചതും ഒരുമിച്ചിടണ്ട. വെളുത്തുള്ളി അരച്ചത് ഒരു 4 ടേബിൾ സ്പൂൺ വീതം ഇടുക. വെളുത്തുള്ളി അരച്ചത് വണങ്ങിയ ശേഷം അതിൻ്റെ കൂടെ 8 ടേബിൾ സ്പൂൺ ചെറിയുള്ളി അരച്ചതും അതിൽ ചേർക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം ഇപ്പോഴാണ് നമ്മൾ ഇഞ്ചി അരച്ചത് അതിൽ ചേർക്കേണ്ടത്. അതൊരു 3 ടേബിൾ സ്പൂൺ അതിൽ ചേർക്കുക. ഒരു മീഡിയം ലെവലിൽ തക്കാളി ഒരു 1/4 കിലോ കട്ട് ചെയ്തിട്ട് അത് ഒന്ന് വണക്കി കൊടുക്കുക നല്ലപോലെ. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് അതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ വണങ്ങുകയും ചെയ്യും. നമ്മളൊരു 7 പച്ചമുളക് ഇട്ടതുകൊണ്ട് ഒരാവശ്യത്തിന് മുളക് പൊടി ഒരു 3 ടീസ്പൂൺ അതിൽ ഇടുക. കൂടെ 2 ടീസ്പൂൺ ഗരം മസാല ചേർക്കുക. മസാലപ്പൊടിൻ്റെ പച്ചമണം മാറിയ ശേഷം ഇറച്ചി അതിൽ ചേർക്കുക. ചിക്കൻ ആയതുകൊണ്ട് കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് വേഗം വേകണതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടാകുന്ന നോക്കുക. ചിക്കനും അതിലിട്ടിട്ട് ഒന്ന് നന്നായി വണങ്ങിയ ശേഷം, ലൈറ്റായിട്ട് വണങ്ങിയ ശേഷം ഒരു 200 ml തൈരും ചേർക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് അതൊന്ന് മൂടി വയ്ക്കുക. അതിൻ്റെ കൂടെ ഒരു ചെറുനാരങ്ങ നീരും അതിൽ ചേർക്കുക പിഴിഞ്ഞിട്ട്. ആവശ്യമാണെങ്കിൽ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇടാം, നിർബന്ധമില്ല. നമ്മൾ ഏത് പാത്രത്തിലാണോ അളവെടുത്തിരിക്കുന്നത് ആ പാത്രത്തിൻ്റെ 2 ഇരട്ടി വെള്ളം ഒഴിക്കണം. പ്രത്യേകിച്ച് ചുടുവെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. അത് നന്നായി ഒന്ന് തിളച്ച ശേഷം നമ്മൾ അതിൽ അരി ചേർക്കുക. എന്നിട്ട് ഒന്ന് ലൈറ്റായി ഇളക്കി കൊടുത്ത ശേഷം നമുക്കത് അടച്ച് വയ്ക്കാം. നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡിയായി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.